നമസ്കാരം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായി കോൺഗ്രസ് തീരുമാനിച്ചിരുന്നത് കെ മുരളീധരനെയായിരുന്നു എന്ന് തോന്നിക്കുന്ന കത്ത് ആയുധമാക്കി പ്രചാരണത്തിന് ഇറങ്ങാൻ തീരുമാനിച്ചിരുന്ന ഇടതുമുന്നണി നിലപാട് മാറ്റുകയാണ്. കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കാൻ ഈ കത്ത് ആയുധമാക്കിയാൽ പി സരിനെ സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടി ഡമ്മിയാക്കിയ സഖാത്തിയുടെ കാര്യം പുറത്താകും, അത് തിരഞ്ഞെടുപ്പിനെ ബാധിക്കും എന്ന ഭയം തന്നെയാണ് ഈ നിലപാട് മാറ്റത്തിന് പിന്നിൽ. അതായത് പാർട്ടിക്കുള്ളിലെ സഖാവിനെ ഡമ്മി സ്ഥാനാർത്ഥിയാക്കിയ ഇടതുമുന്നണിയുടെ നടപടി ഇപ്പോൾ പുറത്തു വരികയാണ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ CPIM സ്ഥാനാർത്ഥിയായി തീരുമാനിച്ചിരുന്നത് ബിനുമോൾ കെ ആണ്. സ്ഥാനാർത്ഥിയായി പാർട്ടി തീരുമാനിച്ചതിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിക്ക് വേണ്ടിയുള്ള നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന്റെ നടപടികളൊക്കെ ബിനുമോൾ പൂർത്തിയാക്കിയിരുന്നു. ഇതിന്റെയൊക്കെ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് പി സരിൻ പാർട്ടിയിൽ നിന്ന് പുറത്തു വരുമെന്ന് ഉറപ്പുണ്ടായിരുന്ന പാർട്ടി ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ തയ്യാറാക്കി വെച്ചിരുന്നു എന്ന്. പിന്നീട് പി സരിൻ ഇടതുമുന്നണിയിലെത്തിയ ശേഷം നിമിഷ നേരങ്ങൾക്കുള്ളിലാണ് പാലക്കാട്ടെ സഹകാർത്തിയെ പാർട്ടി ഒതുക്കിക്കളഞ്ഞത്, പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയത്. എന്തായാലും ഇത് പുറത്തു വന്നു കഴിഞ്ഞാൽ CPMനും ഇടതുമുന്നണിക്കും ഒക്കെ ഇത് നാണക്കേടാകും എന്നതിനാൽ സഖാക്കൾ കോൺഗ്രസിനെതിരെ തയ്യാറാക്കിയ കത്ത് വിവാദം മുക്കാമെന്ന് കരുതി. പക്ഷേ അതിനു മുമ്പേ തന്നെ പണിപാളി കള്ളി വെളിച്ചതായിരിക്കുകയാണ്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ കോൺഗ്രസ് പ്രവർത്തകനായ VT ബൽറാം ഉൾപ്പെടെ പ്രതികരിച്ച രംഗത്തെത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ പറയുകയാണ്, ഈ ഡെമ്മി രാഷ്ട്രീയത്തെ കുറിച്ച് കൂടി ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾ ആർജവം കാണിക്കണമെന്ന്. പാലക്കാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥികളെല്ലാം നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു കഴിഞ്ഞു. സ്ഥാനാർത്ഥി പട്ടികയിൽ ഇപ്പോഴും ഒരു കമ്മ്യൂണിസ്റ്റുകാരിയുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ അഥവാ CPIMന്റെ പേരിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുള്ള ബിനുമോൾ കെ. അവർ CPMകാരി ആണെന്നതിൽ ആർക്കും രണ്ടഭിപ്രായമില്ല. കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ള കുടുംബത്തിലെ അംഗം എന്നതിനപ്പുറം നിലവിൽ പാർട്ടിയെ പ്രതിനിധീകരിച്ച് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായി പ്രവർത്തിക്കുന്നവരാണ്. പാർട്ടിയുടെ ജില്ലയിലെ നേതൃനിരയിലെ പ്രധാന മുഖങ്ങളിൽ ഒരാൾ തന്നെയാണ് ബിനുമോൾ. ഇങ്ങനെ ഒരാൾ സ്ഥാനാർത്ഥിയായി കയ്യിലുണ്ടായിരുന്നിട്ടും എങ്ങനെയാണ് പാർട്ടിയുമായി ബന്ധമില്ലാത്ത സ്വതന്ത്രനായ മറ്റൊരാൾ LDFന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയാകുന്നത്? പണിയെടുക്കുന്ന പാർട്ടിക്കാർ വെറും ഡമ്മികളും നുഴഞ്ഞുകയറുന്ന പറ്റിക്കലുകാർ ഔദ്യോഗിക സ്ഥാനാർത്ഥിയുമാകുന്നതാണ് ഇത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. എത്ര വലിയ നിലവാര തകർച്ചയാണിതെന്നും എത്ര വലിയ ഗതികേടാണിതെന്നും എത്ര വലിയ വഞ്ചനയാണിതെന്നും എത്ര വലിയ രാഷ്ട്രീയ അധാർമികതയാണ് ഇത് എന്നുമാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇത്തവണ പാലക്കാട് പോളിംഗ് ബൂത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു പരമ്പരാഗത CPM വോട്ടർ ബാലറ്റ് മെഷീനിലേക്ക് നോക്കുമ്പോൾ അതിലൊരു കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയെ കാണാൻ കഴിയുമോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം കാണാൻ കഴിയുമോ? ഇത് രണ്ടും കാണാനില്ല എന്ന അവസ്ഥയിൽ ആ വോട്ടറുടെ കമ്മ്യൂണിസ്റ്റ് മനസ്സ് എങ്ങോട്ടാണ് ചായുക എന്നും അദ്ദേഹം ചോദിച്ചു. പാലക്കാടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അവസ്ഥ ആ പാർട്ടിയെ സ്വന്തം അണികൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത്. പാർട്ടിക്കാരനായ സ്ഥാനാർത്ഥിയില്ലാത്ത പാർട്ടി ചിഹ്നമില്ലാത്ത ഈ തിരഞ്ഞെടുപ്പിൽ സ്വന്തം ഇഷ്ടത്തിന് മനസാക്ഷി വോട്ട് ചെയ്യാനാണ് CPM നേതൃത്വം സ്വന്തം അണികൾക്ക് യഥാർത്ഥത്തിൽ ഇതുവഴി ആഹ്വാനം ചെയ്യുന്നതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇനി കമ്മ്യൂണിസ്റ്റുകാരുടെ മനസാക്ഷി എവിടേക്കാണ് എന്നത് വോട്ടെടുപ്പിന് ശേഷം നമുക്ക് കാണാം.